പെട്ടെന്നൊരു യാത്ര പോകാൻ തീരുമാനിച്ചു. പെട്ടെന്നുള്ള യാത്രയൊക്കെ മിക്കവാറും KSRTCയിലാണ്. KSRTCയാണ് നമ്മുടെ മെയിൻ. പക്ഷേ ഇന്നൊരു വെറൈറ്റിക്ക് ട്രെയിനിൽ പോകാൻ തീരുമാനിച്ചു. നമ്മുടെ ആദ്യത്തെ ട്രെയിൻ വ്ലോഗ് കൂടിയാണ് അല്ലേ, ആദ്യത്തെ ട്രെയിൻ വ്ലോഗാണ്. അപ്പോൾ ഈ ഒരു സ്റ്റേഷൻ മനസ്സിലായൊരു കമൻറ്റ് ചെയ്യുക. വീഡിയോ മുഴുവൻ കണ്ട് കമൻറ്റ് ചെയ്യരുത്, ഇപ്പം കമൻറ്റ് ചെയ്യണം. ഇതേ ഒരു ട്രെയിൻ വരുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോൾ ട്രെയിൻ വരുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ അടിപൊളിയല്ലേ. പ്രത്യേകിച്ച് രാവിലെയും വൈകുന്നേരമൊക്കെ നല്ല കാഴ്ചയാണ്. അപ്പോൾ നിങ്ങൾ കാഴ്ച കണ്ടു നോക്കുക. അപ്പോൾ ഞാൻ പോയി ടിക്കറ്റ് എടുത്ത് തരാം. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തു. തൃശ്ശൂർ ടു കോഴിക്കോട്. ഹായ് ഫ്രണ്ട്സ്, ഒന്നുമില്ല, ചുമ്മാ കടൽ കാണാൻ പോകുന്ന ഒരു ആഗ്രഹം. അപ്പോൾ നൈസായിട്ട് കോഴിക്കോട് നിന്ന് ഒരു ടിക്കറ്റ് എടുത്തു. പക്ഷെ നമ്മൾ കോഴിക്കോട് ഇന്ന് കാണാൻ പോകുന്നൊരു ഹിഡൻ ബീച്ചാണ്. നോർമൽ നമ്മുടെ കോഴിക്കോട് ബീച്ച് കാണുന്നുണ്ടെങ്കിൽ കൂടെ നമ്മുടെ പ്രഥമമായ ലക്ഷ്യം കോഴിക്കോടുള്ളൊരു ഹിഡൻ ബീച്ചാണ്. അടുത്തൊക്കെ കുറേ റീൽസ് വീഡിയോ ഒക്കെ വന്നിട്ടുണ്ട്, ചിലരൊക്കെ കണ്ടിട്ടുണ്ടാവും. ആ ഹിഡൻ ബീച്ച് അന്വേഷിച്ചാണ് പോകുന്നത്. ഏകദേശമൊക്കെ സ്ഥലം നോക്കി വെച്ചിട്ടുണ്ട്. ബാക്കി നമുക്ക് അവിടെ പോയിട്ട് നോക്കാം എങ്ങനെയാണ് എന്താണെന്നൊക്കെ. അപ്പോൾ ആ ഹിഡൻ ബീച്ചും പറ്റിയ ഈവനിങ് കോഴിക്കോട് ബീച്ചൊക്കെ കറങ്ങി വരാനുള്ള പരിപാടിയാണ്. ഒന്നുമില്ല, ശരിക്കും കടൽ കാണണം തോന്നിയപ്പോൾ ഇങ്ങോട്ട് പോകുന്നു തോന്നിയപ്പോൾ ആ രണ്ട് കടൽ അടുത്ത്. ഇവിടെ തൃശ്ശൂർ തന്നെ കടലുണ്ട്, സ്നേഹതൂരുണ്ട്, ചാവക്കാട് കടലുണ്ട്. എന്നാലും അത് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് തിരിച്ച് വരേണ്ടി വരും. ഇതാകുമ്പോൾ വൈകിട്ട് തിരിച്ചെത്തിയുള്ളൂ. കറക്റ്റ് സെറ്റാണ്, ഒരു ദിവസം കറക്റ്റ് സെറ്റാവും. കണ്ണൂർക്ക് പോകുന്ന ഇൻ്റർസിറ്റിയിലാണ് കയറാൻ പോകുന്നത് കോഴിക്കോടിലോട്ട്. അപ്പോൾ കോഴിക്കോട് ഒരു 10 മണിക്കൊക്കെ എത്തുമെന്ന് വിചാരിക്കുന്നു. അത് കഴിഞ്ഞാൽ ബീച്ച് കാണാൻ പോകും. അനൗൺസ്മെൻറ്റൊക്കെ തുടങ്ങി. ഇപ്പോൾ ട്രെയിൻ വരും, വന്നാലും യാത്രയാവും. രാവിലെ ആയതുകൊണ്ട് തന്നെ ട്രെയിനിൽ ഒട്ടും തിരക്കില്ല. പുറത്തേക്ക് നോക്കിയാൽ കാണുന്ന കാഴ്ചകൾ അതിലും മനോഹരം. നല്ല പാടവും പച്ച വിരിച്ച് കിടക്കുന്ന സൂര്യൻ്റെ പ്രകാശമേറ്റ് കിടക്കുന്ന പാടം, തെങ്ങുകൾ, അങ്ങനെ മനോഹരമായ പാലക്കാടൻ കാഴ്ച. പക്ഷേ ഇത് പാലക്കാടല്ല, നമ്മുടെ തൃശ്ശൂർ തന്നെയാണ്. തൃശ്ശൂരും ഇത്തരമുള്ള കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോട് പോകുന്ന റൂട്ടിലാണ് ഈ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയും വരാണ്ട് കാഴ്ചകൾ. പാടം മാത്രം പോരല്ലോ, പാടം ആയിക്കഴിഞ്ഞാൽ പിന്നെ പുഴ വേണം. അടിപൊളി പുഴയും കാണാം നമുക്ക് പോകുന്ന വഴിയിൽ. ഇതാണ് നമ്മൾ പറഞ്ഞ പുഴ. നോക്കിയേ, എന്തോ ഭംഗിയല്ലേ കാണാൻ. പുഴ ഇങ്ങനെ നീണ്ട് നിവർന്ന് വിരിഞ്ഞ് കിടക്കുക. അടിപൊളിയില്ലേ. ഇതേ ഭാരതപ്പുഴയുടെ കാഴ്ചകൾ. രാവിലെ തന്നെ ഭാരതപ്പുഴയുടെ തീരത്ത് ധാരാളം ആളുകൾ വന്നിരിക്കുന്നുണ്ട്. അല്ലെങ്കിലും ഈ പുഴത്തീരത്തൊക്കെ പോയിരിക്കുന്ന ഒരു പ്രത്യേക ഫീലാണ് രാവിലെയും വൈകുന്നേരവും. അപ്പോൾ ആ കാഴ്ചകളും നമ്മുടെ കണ്ണിൽ നിന്നും മങ്ങി മറിയുകയാണ്. നമുക്ക് ഇത് ഏതൊരു സ്റ്റേഷൻ, എനിക്കൊരു വൃത്തില്ല. ഏതൊരു സ്റ്റേഷനാണ്. പൊതുവെ ഞാൻ ട്രെയിൻ യാത്രകൾ വളരെ കുറവാണ്. ഈ വഴിക്ക് ട്രെയിനിൽ വന്നിട്ട് തന്നെ 1-2 കൊല്ലം ആയി തോന്നുന്നു. ഏതാ സ്റ്റേഷനൊന്നും എനിക്ക് വലിയ പിടുത്തമില്ല. വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഏതാ സ്റ്റേഷൻ മനസ്സിലായിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ പെട്ടെന്ന് നോക്കിയില്ല ബോർഡ് എവിടെ. ഇപ്പം നോക്കിയിട്ടാണെങ്കിൽ ബോർഡൊട്ട് കാണുന്നില്ല. ഐ തിങ്ക് ഷൊർണൂരാണ് തോന്നുന്നു. വലിയ തിരക്കൊന്നുമില്ലാത്ത ട്രെയിൻ യാത്രകൾ എപ്പോഴും മനോഹരമാണ്. ട്രെയിനിൻ്റെ കുടുകുടു ശബ്ദവും പുറത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന മനോഹരമായ കാഴ്ചകളും. ആഹാ, അന്തസ്. ഇതൊന്നും അല്ലാട്ടോ, വേറെന്തോ എവിടെയോ റീൽസിൽ കേട്ടാണ്, വെറുതെ ഒന്ന് വൈകി നോക്കിയതാണ്. അപ്പോൾ നല്ല ഫ്രീ ആണ് ആക്ച്വലി. വലിയ തിരക്കൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനെ ഇരുന്ന് പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കാൻ. പ്രത്യേകിച്ച് ട്രെയിനിലാകുമ്പോൾ വലിയ ക്ഷീണം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഏകദേശം കോഴിക്കോട് എത്താറായി തോന്നുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കോഴിക്കോട് എത്തിയിരിക്കുകയാണ്. ഇനി അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ഇതുവരെ ഈ ട്രെയിൻ വീഡിയോ കോഴിക്കോടിൽ അവസാനിപ്പിക്കുകയാണ്. അത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കണ്ട ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക.